കൂർക്കം വലി എല്ലാവരെയും തന്നെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാവും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും. നിങ്ങൾ കൂർക്കം വലിക്കുകയാണെങ്കിൽ മറ്റൊരാളെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കുന്ന പോലെ മറ്റൊരാൾ കൂർക്കം വലിക്കുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ. കൂർക്കം വലി ഉണ്ടാകുന്നത് നിവർന്നു കിടന്നാലും കമിഴ്ന്നു കിടന്നാലും രണ്ടു തരത്തിൽ കിടന്നാലും കൂർക്കം വലി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വിദഗ്ധർ പറയുന്നത് ഭാരമുള്ളവരിലാണ് ഭാരം കുറഞ്ഞവരെക്കാൾ കൂടുതൽ കൂർക്കം വലി ഉണ്ടാവാനുള്ള സാധ്യത. മറ്റൊന്ന്, പുകവലിക്കുന്ന ശീലമുള്ളവരിലും കൂർക്കം വലിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അലർജി ഉള്ളവരിലും കണ്ടുവരാറുണ്ട് കൂർക്കം വലി. പ്രധാന കാരണം, ഭാരം കൂടിയവരിൽ കഴുത്തിനോടനുബന്ധിച്ച് പേശികൾക്ക് ഭാരം കൂടുന്നതിനാൽ വായിലൂടെയുള്ള ശ്വസനം സാധ്യമാകാതെ വരുമ്പോൾ വായു സഞ്ചാര പഥത്തിലുള്ള മർദ്ദത്തിന്റെ ഫലമായിട്ടാണ് കൂർക്കം വലിയിലേക്ക് നയിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇനി നിരന്തരമായി കൂർക്കം വലിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ അടുത്ത് കിടക്കുന്ന ആളിന് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന വളരെ ഈസിയായ ഒരു കാര്യം ചരിഞ്ഞു കിടക്കുക അല്ലെങ്കിൽ ചരിഞ്ഞു കിടത്തുക എന്നുള്ളതാണ്. നിങ്ങൾ ചരിഞ്ഞു കിടക്കുമ്പോൾ കൂർക്കം വലിക്കാനുള്ള സാധ്യത 80% കുറയും. നിങ്ങൾക്ക് അറിവുള്ളപ്പോൾ നിങ്ങൾക്ക് ചരിഞ്ഞു കിടക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് കിടക്കുന്ന പങ്കാളിക്ക് ചരിഞ്ഞു കിടക്കാനായിട്ട് നിങ്ങളെ സഹായിക്കാം. അലർജി ഉള്ളവരിലും ശ്വസിക്കുമ്പോൾ കൂർക്കം വലിയുടെ ശബ്ദം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഉറങ്ങുന്ന സമയത്ത് ഉറങ്ങുമ്പോൾ വായിലൂടെ ശ്വസിക്കാനുള്ള സാധ്യതയുള്ളവരിൽ ഇത്തരം അവസ്ഥകളിൽ നാസൽ സ്പ്രേ ഉപയോഗിക്കാൻ ആവശ്യമുണ്ടോ എന്ന് ഡോക്ടറോട് ചോദിക്കാം. അതിനുശേഷം ഉപയോഗിക്കാം. മറ്റൊന്ന്, ഇത് അലർജിയുള്ള സമയത്ത് മൂക്കിൽ ശ്ലേഷ്മം കെട്ടുകയും ആ ശ്ലേഷ്മം ഉള്ളതിനാൽ മൂക്കിലൂടെയുള്ള ശ്വസനം തടസ്സപ്പെടുകയും വായിലൂടെ ശ്വസിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. വായിലൂടെ ശ്വസിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് വായുവിൻ്റെ സഞ്ചാരപഥത്തിനുണ്ടാകുന്ന തടസ്സമാണ് കൂർക്കം വലിയിൽ കലാശിക്കുന്നത്. സമയം തെറ്റിയ ഉറക്കശീലങ്ങൾ കൂർക്കം വലി എന്നൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നതായും പഠനങ്ങൾ തെളിയിക്കുന്നു. കൃത്യമായി ഉറങ്ങുന്നതിനും എണീക്കുന്നതിനും നിശ്ചയമായ ഒരു സമയം ചിട്ടപ്പെടുത്തുക. അതിലൂടെ നിങ്ങളുടെ കൂർക്കം വലി നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. തലകണി കൊണ്ട് തലയുടെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചില ആൾക്കാർക്ക് കൂർക്കം വലിയിൽ നിന്ന് മോചനം ഉണ്ടായതായിട്ട് കാണാറുണ്ട്. കാരണം വായുവിൻ്റെ സഞ്ചാരപഥത്തെ എളുപ്പമാക്കുക എന്നതാണ് ഈ തലങ്ങണയുടെ അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ, പില്ലോയുടെ അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. Thank you for watching this video.